മാസപ്പടി വിവാദം അത് തന്നെയാണ് കത്തി നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം ജി ശക്തിധരന്റെ കൈതോലപ്പായയിലെ വെളിപ്പെടുത്തലും വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട് സിപിഎമ്മിനെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയൊക്കെ പണക്കടത്തലിനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൗനം ഈ നിമിഷം വരെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് തനിക്കും മകൾക്കും എതിരെ ഉയർന്ന മാസപ്പടി ആരോപണത്തിൽ ഇതുവരെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല അതിനെ പ്രതിപക്ഷം സ്വാഭാവികമായും ആയുധമാക്കും എന്നുള്ളതാണ് മറ്റൊരു വാർത്ത സ്പീക്കർ എൻ ഷംസീറിന്റെ ഹൈന്ദവ വിരുദ്ധ പരാമർശത്തിനെതിരെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് ഹൈന്ദവ സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തൊട്ടുക്ക പ്രാദേശിക പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് നീക്കം എസ് ശാലിനിയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത് ശാലിനി ഗുഡ് മോർണിംഗ് തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൈതോല മാസപ്പടി വിവാദം അത് വലിയ തരത്തിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു കഴിഞ്ഞ ദിവസം ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം പുറത്തുവന്ന സാഹചര്യത്തിൽ ഇതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കാനാകും സിപിഎമ്മും സർക്കാരും ശ്രമിക്കുക മുഖ്യമന്ത്രി തുടരുന്ന മൗനത്തെ ആയുധമാക്കാനുള്ള ഒരു ശ്രമം തന്നെയാകില്ലേ പ്രതിപക്ഷം നടത്തുക നന്ദു നമസ്തേ ഗുഡ് മോർണിംഗ് നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു വാർത്താ പരമ്പരയ്ക്ക് കൂടിയാണ് തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിരന്തരമായി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരായ ആരോപണങ്ങൾ ഒപ്പം തന്നെ മുൻ ദേശാഭിമാനി അസോസിയേറ്റ് എഡിറ്റർ ഉൾപ്പെടെയുള്ളവരുടെ ഫേസ്ബുക്ക് പ്രതികരണങ്ങൾ ഇതിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വാർത്താ സംഭവങ്ങൾ തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ സംഭവിക്കുമ്പോഴും ഇതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മൗനം തുടരുന്നതിലാണ് വലിയ രീതിയിൽ പ്രതിപക്ഷം അത് ആയുധമാക്കാനുള്ള നടപടികളിലേക്കും ശ്രമങ്ങളിലേക്കും കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമെതിരായി ഉയർന്ന മാസപ്പടി വിവാദം ആ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിട്ട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു പക്ഷേ അതിലൊരു ഔദ്യോഗിക പ്രതികരണം നടത്താൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേരുകയും ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ഒക്കെ തന്നെ ചേരുന്നു ആ വാർത്താക്കുറിപ്പിൽ പ്രത്യേകിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് വീണ വിജയനെതിരെ ഒറ്റപ്പെട്ടുള്ള ഒരു ആക്രമം അല്ലെങ്കിൽ ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളതായിരുന്നു പക്ഷേ നമ്മൾ സംഭവങ്ങൾ ചരിത്രത്തിലേക്കോ അല്ലെങ്കിൽ പിറകിലേക്കോ പോയി കഴിഞ്ഞാൽ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറിയായി ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മകനെതിരായി ആരോപണങ്ങളും അഴിമതിയും ഒക്കെ തന്നെ ഉയരുന്നത് പക്ഷേ അതിലൊരു രീതിയിലും അദ്ദേഹത്തിന് എതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനെ സംരക്ഷിച്ചുകൊണ്ടൊരു പ്രസ്താവന ഇറക്കാൻ അന്ന് സിപിഎം തയ്യാറായിരുന്നില്ല എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് അന്ന് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ചുമതല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് നടപടികളിലേക്ക് അദ്ദേഹം കടന്നത് പക്ഷേ ഇവിടെ അത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക പ്രതികരണം നടത്താനോ മുഖ്യമന്ത്രി കടക്കാത്തത് തന്നെയാണ് പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ആയുധമാക്കുന്നത് കാരണം നാഴിക്ക് 40 വട്ടവും വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ വിദേശയാത്ര ഉൾപ്പെടെ കഴിഞ്ഞ് കേരളത്തിലേക്ക് മടങ്ങി എത്തിയതിനു ശേഷം മാധ്യമങ്ങളെ കണ്ടില്ല വിദേശത്ത് പോയ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് മാധ്യമപ്രവർത്തകരോടോ പൊതുജനങ്ങളോടോ പറഞ്ഞില്ല എന്നുള്ളതാണ് ആ വാർത്താ സമ്മേളനം ഉൾപ്പെടെ അദ്ദേഹം വേണ്ട എന്ന് വെക്കുന്നു ഔദ്യോഗികമായുള്ള പല പരിപാടികളും സർക്കാരിന്റെ പരിപാടികളിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി അനൌദ്യോഗിക കാരണങ്ങൾ പറഞ്ഞും അനാരോഗ്യ കാരണങ്ങൾ പറഞ്ഞും ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ ചിങ്ങം ഒന്നായിരുന്നു കാർഷിക അവാർഡും മറ്റ് ചടങ്ങുകളും ഒക്കെ തന്നെ സംസ്ഥാന സർക്കാർ ആരും കൃഷിവകുപ്പും സംഘടിപ്പിച്ചതാണ് പക്ഷേ ആ പരിപാടിയിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല നിശാഗന്ധിയിൽ പ്രൗഢഗംഭീരമായ സദസ്സിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട അല്ലെങ്കിൽ നൽകേണ്ട അവാർഡുകൾ മറ്റ് മന്ത്രിമാർ നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു ഇത്തരത്തിൽ നിരവധിയായ സംഭവങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി ഇപ്പോൾ പ്രതിപക്ഷം കൂടി രംഗത്തെത്തുന്നത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ കൈതോലപ്പായ വിവാദത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി ഇതുവരെ ഒരക്ഷരവും മിണ്ടിയിട്ടില്ല അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ അതിൽ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറയുന്നു ആ പണം കൊണ്ടുവന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുവന്ന ആള് പി രാജീവാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനെ പ്രതിരോധിക്കാൻ സർക്കാരോ അല്ലെങ്കിൽ അത്തരത്തിൽ മുഖ്യമന്ത്രിയോ അതിന്റെ നാഥനായിട്ടുള്ള മുഖ്യമന്ത്രിയോ തയ്യാറാകാത്തത് തന്നെയാണ് വലിയ രീതിയിലുള്ള ആയുധമാക്കുന്നത് അതേസമയം തന്നെയാണ് സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകുന്നു പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുന്നു ഒരു പക്ഷേ വല്ലതും പറഞ്ഞാൽ അത് പുതുപ്പള്ളിയിൽ തിരിച്ചടി ആയാലോ എന്നുള്ള ഒരു ചിന്ത അത് സിപിഎം വിലയിരുത്തുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഒക്കെ തന്നെ അത്തരത്തിലൊരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുമുണ്ട് ഒരു പക്ഷേ മൗനത്തിന് കാരണം അതാണ് എന്ന് വിലയിരുത്തേണ്ടി വരും അതേസമയം തന്നെയാണ് സർക്കാരിനെതിരെയും ഒപ്പം തന്നെ ഹൈന്ദവ നിന്ദ നടത്തിയ എ എൻ ഷംസീറിനെതിരെയും സ്പീക്കർക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കേരള ധർമ്മാചാരി സഭ ഉൾപ്പെടെ കടക്കുകയാണ് കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ തിരുവനന്തപുരത്ത് സ്വാമി ചിദാനന്ദപുരിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു വൈകിട്ട് നാമജപ ഘോഷയാത്ര പഴവങ്ങാടിയിലേക്ക് പാളയത്ത് നിന്നും നടന്നു അത് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു സമാനമായി തന്നെ പ്രാദേശിക തലത്തിൽ സർക്കാരിനെതിരെയും ഒപ്പം തന്നെ ഹൈന്ദവ നിന്ദയ്ക്കെതിരെയും ഇടത് ജിഹാദി
ഹൈന്ദവ നിന്ദക്കെതിരെ പ്രത്യേകിച്ച് നിരന്തരമായി ശബരിമല ഉൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടും ഹൈന്ദവർക്കെതിരെ മാത്രം ഇത്തരത്തിലൊരു പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ മിത്തവിവാദം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ഈ പ്രാദേശിക തലത്തിൽ കൂടി ധർമ്മാചാര്യ സഭ കടക്കുന്നത് എന്തായാലും പുതുപ്പള്ളി തിരഞ്ഞെടുപ്പ് പടിവാദത്തിൽ നിൽക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലേക്ക് സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ എത്തുകയാണ് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല പ്രത്യേകിച്ച് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ മയപ്പെടുത്തലുകൾ ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭാഗമായി തന്നെ കാണണം നമുക്ക് മുമ്പ് ഈ എൻഎസ്എസിനെതിരെ നാമജപ ഘോഷയാത്രയ്ക്ക് എതിരെ കേസെടുത്ത നടപടിയിൽ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ നിയമോപദേശം തേടുന്ന ഘട്ടത്തിലേക്കൊക്കെ പോയിരുന്നു അതുകൊണ്ട് തന്നെ എൻഎസ്എസിനെ അനുനയിപ്പിച്ച ആ പ്രതിഷേധങ്ങളൊക്കെ തണുപ്പിച്ച് പുതുപ്പള്ളിയിൽ ആ വിഷയമേ ചർച്ചയാകാതിരിക്കാനുള്ള കൃത്യമായ ബോധപൂർവമായ ശ്രമങ്ങൾ സർക്കാർ നടത്തി വരുന്നു അതിന്റെ ഭാഗമായി തന്നെ പല വിഷയങ്ങളിലും മൗനം തുടരുന്നു വലിയ കൃത്യമായ രീതിയിൽ വലിയ പ്രതികരണങ്ങളൊന്നും നടത്താതെ പൊതുസമൂഹത്തിലേക്ക് ഈ വിഷയങ്ങളൊന്നും എത്തത്തക്ക എത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നന്ദു അങ്ങനെ തന്നെയാണ് കാരണം നിയമസഭാ സമ്മേളനം വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പുതുപ്പള്ളി തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു ഒപ്പം തന്നെ അവിടെയും ഈ മിത്തവിവാദം ചർച്ച ചെയ്യപ്പെടുന്നില്ല മാസപ്പടി വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല കൈതോലപ്പായ വിവാദങ്ങൾ ചർച്ചയാകുന്നില്ല ഇത്തരത്തിൽ മാസപ്പടി വിവാദം ചർച്ചയാകാതിരിക്കാൻ പ്രധാന കാരണം പ്രതിപക്ഷവും ഇതിൽ പങ്കുപറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഭരണ പ്രതിപക്ഷങ്ങൾ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്നതുകൊണ്ട് തന്നെ പുതുപ്പള്ളിയിൽ ആ വിഷയം ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഹൈന്ദവ നിന്ന് നടത്തിയ സ്പീക്കറുടെ പ്രസ്താവനയാണ് അതിൽ ഇതുവരെ സ്പീക്കർ മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല ഏകദേശം ഒരു മാസത്തോളം ആകുന്നു അത്തരത്തിലൊരു പ്രതികരണം വന്നിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി നടക്കുമ്പോഴും അതൊന്നും പുതുപ്പള്ളിയിൽ പ്രതികരിക്കാൻ അല്ലെങ്കിൽ പുതുപ്പള്ളിയിൽ പ്രതിഫലിക്കാതിരിക്കാനുള്ള നടപടികളാണ് സർക്കാരും സിപിഎമ്മും എൽഡിഎഫും ഒക്കെ തന്നെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പക്ഷേ എൻഎസ്എസിനെതിരായിട്ടുള്ള തിരുവനന്തപുരത്ത് നടന്ന നാമജപ ഘോഷയാത്രയ്ക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാനുള്ള സർക്കാർ നീക്കം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെയും സമാനമായി തന്നെ നാമജപ ഘോഷയാത്രകൾ നടന്നിരുന്നു കേസുകൾ എടുത്തതിനെ വലിയ രീതിയിൽ പൊതുസമൂഹം വിമർശിക്കുകയും ചെയ്തു ആ സാഹചര്യത്തിൽ ഇന്നലെ നടന്ന നാമജപ ഘോഷയാത്രയ്ക്കെതിരെ ഇതുവരെ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല സമാനമായി തന്നെ എൻഎസ്എസിനെ അനുനയിപ്പിക്കാൻ എൻഎസ്എസിന്റെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ കേസുകൾ പിൻവലിക്കാനുള്ളൊരു നീക്കമാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നടത്തുന്നത് അതിൽ എത്രത്തോളം എൻഎസ്എസ് വീഴുമെന്നുള്ളതാണ് നമ്മൾ ഇനി കണ്ടറിയേണ്ടത് കാരണം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ചിത്രം ഇന്നത്തോടുകൂടി തെളിയുകയാണ് ആ ചിത്രം തെളിയുമ്പോൾ ആർക്കൊപ്പം അവർ നിലവിൽ തന്നെ അറിയിച്ചിട്ടുണ്ട് സമദൂരം ബഹുദൂരം ഒക്കെ ആയിരിക്കും ഞങ്ങളുടെ നിലപാട് അല്ലെങ്കിൽ അവർക്കൊപ്പം ആയിരിക്കും എന്നുള്ളത് അതിനെ മറികടന്നുകൊണ്ട് ഒപ്പം നിർത്താനുള്ളൊരു അനുനയ നീക്കവും ചർച്ചയും ഒക്കെ തന്നെ വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമോ ഏത് തരത്തിലായിരിക്കും ഇനി എൻഎസ്എസ് പ്രതികരിക്കുക ഒപ്പം തന്നെ കേസുകൾ പൂർണ്ണമായും പിൻവലിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടിയിരിക്കുന്നു പുതുപ്പള്ളി ആണ് ഏറെ അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ജെയ്സി തോമസിനെ തന്നെയാണ് വീണ്ടും സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത് സ്വാഭാവികമായും അദ്ദേഹം രണ്ട് തവണ ആ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മറ്റ് ഒരുപക്ഷെ കൂടുതൽ വേറെ ആരെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചടി ആ പുതുപ്പള്ളിയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നൊരു വിലയിരുത്തലൊക്കെ ഒരുപക്ഷെ സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായി തന്നെയാണ് ജയിക്കിനെ നിർത്തിയത് എന്തായാലും ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന വിവിധ ആരോപണങ്ങളിൽ പ്രതിരോധങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് പൊതുസമൂഹത്തിന് മുന്നിൽ വില പോകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് പ്രത്യേകിച്ച് ഈ സ്പീക്കറുടെ ഹൈന്ദവ വിരുദ്ധ പരാമർശം കൈതോലപ്പായ വിഷയം മാസപ്പടിയൊക്കെ പൊതുസമൂഹം ഈ വിഷയമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഒരു വിലയിരുത്തൽ കൂടി പുതുപ്പള്ളിയിൽ ഉണ്ടാകും എന്നുള്ള ഒരു അത്തരത്തിലുള്ള ഒരു പേടിയും സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും ഉണ്ട് എന്നുള്ളതാണ് നന്ദു കോൺഗ്രസിന്റെ മുതിർന്ന ചില നേതാക്കന്മാരൊക്കെ ചില വിമർശനങ്ങളും പരിഹാസവും ഒക്കെ തന്നെ നടത്തിയിരുന്നു അതായത് അപ്പനും മോനും എതിരെ മത്സരിച്ച് ഹാട്രിക് നേടാനുള്ള അവസരമാണ് ജെയ്സി തോമസിന് ഉള്ളത് എന്നുള്ളതാണ് അത് തന്നെയാണ് ഒരുപക്ഷെ ഒരു അനുകൂല തരംഗം യു ഡി എഫിന് അവിടെ ഉണ്ട് അല്ലെങ്കിൽ കൂടുതൽ വോട്ടുകൾ കിട്ടും ഒരുപക്ഷെ ഉമ്മൻചാണ്ടിക്ക് ഉള്ള പ്രതിച്ഛായ അത് മകനിലൂടെ വീണ്ടും നിയമസഭയിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് അതേസമയം തന്നെയാണ് ഒരുപക്ഷെ മറ്റ് സ്ഥാനാർത്ഥികളെ ഇറക്കുന്നതിനപ്പുറം ജെയ്സി തോമസിനെ ഇറക്കാനുള്ള പ്രധാന കാരണവും നന്ദു ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് സിപിഎം ഒറ്റയ്ക്കെടുത്ത ഒരു തീരുമാനം എൽ ഡി എഫ് യോഗങ്ങളൊക്കെ തന്നെ ചേർന്നതിന് ശേഷമാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്തായാലും അവിടെ ഈ മിത്തവിവാദവും കൈതോലപ്പായ വിവാദവും എത്തുന്നില്ല എങ്കിൽ പോലും ഈ സ്വത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട് വലിയ രീതിയിലുള്ള ട്രോളുകൾ അവിടെ സജീവമാകുന്നുണ്ട് എന്തായാലും പൊതുസമൂഹം ഈ വിഷയങ്ങളൊക്കെ തന്നെ കാണുന്നുണ്ട് ചർച്ച ചെയ്തപ്പെട്ടില്ലെങ്കിലും ഇതിന്റെ കൂടി ഒരു വിലയിരുത്തൽ സമഗ്രമായ തെക്കൻ കേരളത്തിലെ വാർത്തകളുടെ ചിത്രമായിരുന്നു ശാലിനി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്